ആദ്യമായിട്ടാണ് ഓടിയൊക്കെ ഷൂട്ട് ചെയ്യണം. കാരണം പെട്ടെന്ന് നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴക്കാറ് അതിനുമുമ്പ് അത് എന്തായാലും കാണിക്കണം. ഇവിടം വരെ വന്നിട്ട് അത് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ മോശമല്ല. ഹായ് ഗായ്സ്, വെൽക്കം ടു അവർ ന്യൂ വ്ളോഗ്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് വളരെ റെയർ ഡേ ആണ്. പ്രിയ വേഗം പോയി റെഡി ആവുക. ഇന്നൊരു സംഭവമാണ്, കാരണം മഴയില്ല. ഇതൊന്ന് നോക്കാം. അവിടെ പ്രിയ വ്യൂ കാണാൻ വേണ്ടി രാവിലെ തന്നെ വന്ന് നിൽക്കും കേട്ടാ. ഇത് ഞാൻ റെഡി ആക്കാം, വൈകുന്നേരം വന്ന് ഇറങ്ങണ്ടേ. പിന്നെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഈ സൗമിക്കൽ ഐലൻഡിൽ ആക്ച്വലി ഒരു 200 ഡേയ്സ് ഓഫ് റെയിൻ ആണ്. ആൻഡ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ഓൾമോസ്റ്റ് 95% ഓഫ് ഡേയ്സ് റെയിൻ ആണ്. ഇന്ന് ഭാഗ്യത്തിന് ഒരു സണ്ണി ഡേ കിട്ടി. ഇന്ന് അതുകൊണ്ട് ഞാൻ വേദുവിനെയും പ്രിയനെയും കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ആക്ടിവിറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. മഴയാണെങ്കിൽ പറ്റുമെങ്കിലൊക്കെ ഞാൻ റെയിൻ കോട്ടൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കും. പക്ഷെ അല്ലെങ്കിൽ ഇന്ന് ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ സണ്ണി ഡേ. വിൻഡിയാണ്, എപ്പോഴും വിൻഡിയാണ് ഐലൻഡ് ആയതുകൊണ്ട്. ബട്ട് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്രിയയുടെ കുറേ ബാവ് കഴിക്കുക. കാരണം ഇറ്റ് ഈസ് ആക്ച്വലി സെറ്റ് ബി വൺ ഓഫ് ദ 7 നാച്ചുറൽ വണ്ടേഴ്സ് ഓഫ് പോർച്ചുഗൽ ആൻഡ് മേ ബി the best natural wonder in Portugal. So അങ്ങോട്ടാണ് പോകുന്നത്. I am super excited and thank God it's sunny. അതിനെക്കാട്ടി എക്സൈറ്റ്മെന്റ് ആ കൺവേർട്ടബിൾ കാർ ഓടിക്കാൻ, അതൊരു ഫീൽ തന്നെയാണ്. ആൻഡ് പ്രിയ പറഞ്ഞ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അതെ, ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങുവാണ്. ടബൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിരിക്കുകയാണ് വൈകുന്നേരം വന്ന് ചാടാനായിട്ട്. Priya, again I'm loving this. Priya, നോക്കിയത് how beautiful. ഇങ്ങനത്തെ സ്ഥലമാണെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. ഇറ്റ്സ് ലൈക്ക് നോ പീപ്പിൾ, ബ്യൂട്ടിഫുൾ നേച്ചർ, ഗുഡ് റോഡ്സ്, നമുക്ക് കാർ ഉണ്ട്, നമുക്ക് ഒരു സ്ട്രെയിൻ ഇല്ല, നമുക്ക് എത്ര വേണമെങ്കിലും എക്സ്പ്ലോർ ചെയ്യാം. വെതർ മാത്രം നന്നായാൽ മതി. ഇവിടെ എത്തിപ്പെടാൻ പാടാണെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര എളുപ്പമാണ് കാര്യങ്ങൾ. കാരണം ചെറിയ ഐലൻഡ് അല്ലേ, പക്ഷെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സാധനങ്ങളുണ്ട് ചെയ്യാൻ. പറഞ്ഞ വെതർ ഇല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ. നാളെ ഇതുമാതിരത്തെ നല്ല വെതർ ആയിരുന്നെങ്കിൽ അടിപൊളി. ഇവിടെ കുറെ സംഭവങ്ങളുണ്ട്. ചെറിയ ഐലൻഡ് ആണെങ്കിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങളുണ്ട്. ഞാൻ പറയാം, വെയിൽ വാച്ചിങ് ഉണ്ട്. അത് വെതർ നല്ലാണെങ്കിലേ പറ്റുള്ളൂ. ബോട്ടിങ്ങില് വെയിൽസിന്റെ അടുത്ത് പോകും. വെയിലിന്റെ അടുത്ത് എന്നിട്ട് അവരെ നാച്ചുറൽ ഹാബിറ്റാറ്റിലൊക്കെ കാണും. അതൊന്നും നമുക്ക് അല്ല, അറിയാതൊക്കെ ചിലപ്പോ തട്ട് നമ്മൾ വെള്ളത്തിൽ വീഴും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. യു കാൻ കം ഓൾസോ. കാരണം 6 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അലൗ ചെയ്യില്ല. അത് വെതർ നല്ല, ഇറ്റ് ഈസ് ഫൺ. അത് ഒരു കാര്യം. രണ്ടാമത്, വോൾക്കാനോ വാട്ടറില് thermal spas ഉണ്ട്, springs ഉണ്ട്. So you can literally bath in volcanic water. So it will be full of sulfur. ബോഡിക്ക് നല്ലതായിരിക്കും, നല്ല നാച്ചുറൽ ടെമ്പറേച്ചർ ആയിരിക്കും. വോൾക്കാനോന്റെ വെള്ളം നമ്മുടെ ഹോട്ട് സ്പ്രിങ്സിനെ കാട്ടി മെഡിക്കേറ്റഡ് വാല്യൂ ഉള്ളതെന്നൊക്കെയാണ് പറയുന്നത്. വെള്ളം ചൂടും. അത് രണ്ടാമത് അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഒരുപാട്, എനിക്കൊന്നും ഏകദേശം ഒരു 18 ഹൈക്കിംഗ് ട്രെയിൽസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ സൗ മിഗ്വൽ എന്ന് പറയുന്നത്. പക്ഷെ അതും ഞാൻ പറഞ്ഞ പോലെ മഴയാണെങ്കിലും ചെയ്താൽ, പക്ഷെ എനിക്ക് റെയിൻ കോട്ട് ഒന്നും ഇല്ല. എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അതും നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ നോക്കും. ഏതെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ഹൈക്കൊക്കെ. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. വോൾക്കാനോയില് ഭക്ഷണം കുക്ക് ചെയ്യുന്നുണ്ട്. വോൾക്കാനോന്റെ ചൂട് വെള്ളത്തിന്റെ അടിയിൽ നിന്ന് വരും, അല്ല ലാൻഡിന്റെ അടിയിൽ നിന്ന് വരും. ഞാൻ കേട്ടിട്ടുണ്ട്, വോൾക്കാനോ അവിടെ നടന്ന സ്ഥലത്തെ ലാൻഡ് ഭയങ്കര ചൂടാണ്. അതെ, ഭൂമി. അപ്പൊ അതിന്റെ സ്റ്റീമിന്ന് അവര് ഫുഡ് കുക്ക് ചെയ്യും. പാത്രം അതിൽ വെച്ച് കുക്ക് ചെയ്യാം. അത് കുഴിച്ചിടും, അതിന്റെ അടിയിൽ എന്തോ കുഴിച്ചിടും. സോ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഹോപ്പ്ഫുള്ളി എനിക്ക് ഇതൊക്കെ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾ എവിടെയും കാണാത്ത കാഴ്ചകൾ കൊണ്ടുവരാനാണല്ലോ നമ്മുടെ ട്രൈ ചെയ്യുന്നത്. സോ ഞാൻ നാട്ടിലൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഭൂമിയില് അത് വെയിലത്താണ് പപ്പടം വറക്കണത്. അതല്ല, അത് പാലക്കാടൊക്കെ നടക്കും ചൂടത്ത്. ഇതല്ല സംഭവം. ചിക്കനൊക്കെ കുക്ക് ചെയ്യും. ഞാൻ നോക്കട്ടെ, വെതർ അനുസരിച്ച് കൊണ്ടുവരാം. പക്ഷെ ഇന്നത്തെ എന്തായാലും നല്ല വെതറാണ്. അതുകൊണ്ടാണ് പ്രിയനെയും വേദുമായിട്ട് ഇപ്പോൾ പോവാൻ പോകുന്ന സ്ഥലത്ത് പോവാൻ പോകുന്നത്. But I'm enjoying this drive more than anything. നമ്മൾ ഇപ്പോ എവിടെയാ പോകുന്നേ? അത് പോയി കാണുമ്പോ പറയാം. ഇത് കണ്ട എയർപോർട്ടാണ്. എയർപോർട്ടിന് തൊട്ട് ബാക്കില് കടല്. ഇപ്പൊ മനസ്സിലായ പ്രിയ എന്താ ഇത്രയും കുലുക്കന്ന്? തിരിച്ചു ഇവിടുന്ന പോണ്ടേ? അയ്യോ, നോക്കിക്കേ പ്രിയ, ഒരു സൈഡില് കടല്, ഇവിടെ ഫാം ലാൻഡ്സ്,
കണ്ട പശുവൊക്കെ സ്വിറ്റ്സർലൻഡില് കടൽ വന്ന പോലെ, മൂന്നാറില് കടൽ വന്ന പോലെ അല്ലേ? മൂന്നാർ എക്സാക്ട്ലി. നിങ്ങൾക്ക് ഞങ്ങൾ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാറിന്റെ സൈഡിൽ ഒരു കടൽ വന്ന എങ്ങനെയുണ്ടാവും അതുപോലത്തെ ഒരു സ്ഥലം. ഫുൾ ഹിൽസ് ആണ്. അതെന്താ തണുപ്പുണ്ട്. അതെ, അതെന്താ പറയുക, ഈ വോൾക്കാനിക് ഐലൻഡ്സ് ആയതുകൊണ്ടാണ്. ഇപ്പൊ ലക്ഷദ്വീപൊക്കെ ആണെങ്കിൽ നല്ല ഫ്ലാറ്റ് ആണല്ലോ ഫുൾ സർഫസ്. ഇത് കണ്ടോ, ഇത് ഫുൾ ഹിൽസ് ആണ്. ഇപ്പൊ നേരെ നോക്കി അറിയാം, അത് ഈ വോൾക്കാനിക് ഐലൻഡ്സ് ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ഹില്ലി റീജിയൻസ് ആണ്, പക്ഷെ കടലും ഉണ്ട്, സൈഡിൽ കടലും ഉണ്ട്. നീ ഇതൊന്നും ലൈഫിൽ ഒരിക്കലും മറക്കില്ല. ആരെയോ കണ്ടു. അതെ ഗൈസ്, ഞാന് ഒരു റോഡ് കണ്ട്, ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകുന്ന അറിയില്ലല്ലോ, അപ്പൊ നടന്നു പോകാൻ എന്തായാലും പറ്റില്ല. ഇവിടെ കാർ ഒന്നും പോകുന്ന കണ്ടില്ല, എല്ലാരും മെയിൻ റോഡിൽ ഇട്ടിരിക്കുക. ഞാൻ പിന്നെ കൊച്ചു കാറും ഫുൾ വണ്ടി ഇൻഷുർഡ് ആയതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് വന്നു. കാർ മുട്ടിയാലും ടയർ പൊട്ടിയാലും ഒന്നും കുഴപ്പമില്ലല്ലോ, പൈസ ആവില്ലല്ലോ. അപ്പൊ എന്താ ഈ റോഡിന്റെ അവസാനം നോക്കാം, തിരിക്കാൻ പറ്റുമോന്ന് അറിയില്ല. പിന്നെ കൊച്ചു വണ്ടി ആയതുകൊണ്ട് എവിടെയെങ്കിലും ഇട്ട് തിരിക്കാമല്ലോ. ഇതൊരു ഭയങ്കര അഡ്വഞ്ചർ ആയി പോയി കേട്ടാ. റോഡൊന്നും ഇല്ല, അപ്പൊ ഇങ്ങനെ സൈഡില് കടലുണ്ട്. ഇത് എവിടെ അവസാനിക്കും എന്നൊന്നും അറിയില്ല. പ്രിയ ഫ്രെയിമൊക്കെ ഔട്ടായി, മര്യാദക്ക് പിടിക്കുക ക്യാമറ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നോക്കുക, വണ്ടി എവിടെ വീഴുവെന്ന്. ഭയങ്കര അഡ്വഞ്ചർ ആയി പോയി. കണ്ട, റോഡേ ഇല്ല. Priya, how is this place? ഈ കാണുന്നത് 2 വോൾക്കാനിക് ക്രേറ്റർ ലേക്സ് ആണ്. ഓക്കെ, ലഗുവ വെർദ ആൻഡ് ലഗുവ അസൂൾ. പക്ഷെ മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു സൈഡ് ഗ്രീനും ഒരു സൈഡ് ബ്ലൂ ആ വെള്ളം. ഇപ്പോഴും ചെറുതായിട്ട് കാണാം, ഇത് ഗ്രീനും അത് ബ്ലൂ ആ. ഓക്കെ, അത് ഒരു ലെജൻഡ് ഉണ്ട്. ഇവർ പറയുന്നത് ഇവിടെ ഒരു ഷെപ്പേർഡും ഒരു പ്രിൻസസും ഉണ്ടായിരുന്നു. ഷെപ്പേർഡ് ബ്ലൂ ആയിട്ടായിരുന്നു, പ്രിൻസസ് ഗ്രീൻ ആയിട്ടായിരുന്നു. അവരെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അവരുടെ കണ്ണീര് കൊണ്ട് ഉണ്ടായ ലേക്കാന്നാണ് പറയുന്നത്. സോ ഒരാളുടെ ഗ്രീൻ കണ്ണീന്ന് വീണത് ഗ്രീൻ ലേക്ക്, മറ്റേത് ബ്ലൂ ലേക്ക്. സോ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ട്. പക്ഷെ ദിസ് പ്ലേസ് ഇസ് സോ ബ്യൂട്ടിഫുൾ. ജസ്റ്റ് ഓൺലി വി ആർ ദെയർ എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു മദാമക്കുട്ടി നടന്നു പോകുന്നു, ബാക്കി ആരുമില്ല. It is so beautiful. It is absolutely gorgeous place. It is so windy. It is unbelievable, guys. ഇതാണ് വോൾക്കാനോ ആയിരുന്നു ഇവിടെ നടക്ക്. വോൾക്കാനോ ആയിരുന്നു, ക്രേറ്റർ ഉണ്ടായിരുന്നു. Just imagine millions of years ago what this place was. It is absolutely stunning, no? അല്ലേ, എന്തൊരു സ്ഥലം ഇത്. ഓ യാ, പൊട്ടിത്തെറിച്ചത് ക്രേറ്റർ ആയതാ. അതെ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നേരെ കാണുന്നത്, നമ്മുടെ വ്യൂ പോയിന്റിൽ നിന്ന് നേരെ കാണുന്നത് ഇത് ഒരു 5 സ്റ്റാർ ഹോട്ടലായിരുന്നേ. എനിക്കൊന്ന് 86 കാണ്ട് ഇനോഗ്രേറ്റ് ചെയ്തതാണ്. പക്ഷേ ഇത് അവർക്ക് ഒട്ടും സക്സസ്ഫുൾ ആക്കാൻ പറ്റിയില്ല. ആലോചിച്ച് നോക്കുമ്പോൾ എന്താ, ഒരു ഐലൻഡിൽ നേരെ നമ്മുടെ 2 ലേക്സിലേക്കുള്ള വ്യൂ ബ്യൂട്ടിഫുൾ. എല്ലാ ബാൽക്കണി, 86 റൂംസ് ഉണ്ടായിരുന്നു, 2 റെസ്റ്റോറൻറ്റ്സ്, 3 ബാർസ്, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് ആൾക്കാർ വരാതായിപ്പോൾ. ഞാൻ പറഞ്ഞില്ല, 200 ഡേയ്സിന് എക്കോ, എൻ്റെ എക്കോ എനിക്കാരെ കേൾക്കാം. 200 ഡേയ്സിൽ ഇത് മഴയായിരുന്നു. സോ പീപ്പിൾ വുഡൻറ്റ് കം ഹിയർ. ആൻഡ് അന്നത്തെ കാലത്തൊന്നും ഇങ്ങോട്ട് ഈസി ആക്സസും ഇല്ലായിരുന്നു. സോ അങ്ങനെ പൂട്ടിപ്പോയതാണ്. ഇറ്റ് വാസ് ഒരു തവണ ഇതിന് ബെസ്റ്റ് ഹോട്ടൽ ഇൻ പോർച്ചുഗലൊക്കെ കിട്ടിയതാണ് അന്നത്തെ കാലത്ത്, എന്നിട്ടും പൂട്ടിപ്പോയത് കണ്ട. സോ ഇറ്റ് ഈസ് റൈറ്റ് നൗ ജസ്റ്റ് ആൻ അബാൻഡൻഡ് പ്ലേസ്. ഒന്നുമില്ല, അകത്തേക്ക് കയറാൻ പാടില്ല. കണ്ട, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സാഡ് നോ, ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ എന്ത് അൺഇമാജിനബിളി ബ്യൂട്ടിഫുൾ ആയിരിക്കും. സച്ച് എ ബ്യൂട്ടിഫുൾ 5 സ്റ്റാർ റിസോർട്ട് പൂട്ടിപ്പോയത്. സ്വിമ്മിങ് പൂളും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് പൂട്ടിയിട്ട് ഒരു കുറേ കാലം, എനിക്കൊന്നൊരു 8 വർഷത്തോളം അവരൊരു സെക്യൂരിറ്റി ഗാർഡിനെയും കുറേ അഗ്രസീവ് ഡോഗ്സ് ആയിരുന്നു ഇതിന് സെക്യൂരിറ്റി നിന്നത്. അവരെപ്പോഴെങ്കിലും റിനോവേറ്റ് ചെയ്തോ അല്ലെങ്കിൽ കുറച്ച് നാൾ ഇതിന് തുറക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിന്നെ അതും പോലും ഫണ്ട് ചെയ്യാൻ പറ്റാതെ അയാളും പോയി, പട്ടികളും പോയി, ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ ആൾക്കാരും എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ഒന്നുമില്ല, ഇറ്റ് ജസ്റ്റ് ബേസിക്കലി ഒരു സ്കെൽട്ടൺ പോലെ മാത്രം. കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നിൽക്കുന്ന കടക്കാരോട് പറഞ്ഞപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. ഇതുണ്ട്, ഇതായിരുന്നു ഈ റിസോർട്ടിൽ നിന്നുള്ള വ്യൂ. ഇത് കണ്ടിട്ട് ടൂ മച്ച് ക്യൂരിയോസിറ്റി, കയറാതിരിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ അകത്തേക്ക് എങ്ങനെ പോകുമെന്നറിയില്ല.
എനിക്ക് ഇവിടുത്തെ റൂമിൽ നിന്നുള്ള വ്യൂ എങ്ങനെയായിരിക്കും എന്നൊന്ന് അറിയണമായിരുന്നു. സോ സാഡ് നോ. നമ്മൾ റിസോർട്ട്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, പക്ഷെ അതിങ്ങനെ പൂട്ടിപ്പോകുന്നത് കഷ്ടം തന്നെ അല്ലേ. നോക്കിക്ക് എല്ലാം നശിഞ്ഞു പോയിരിക്കുന്നു. സെൻട്രലൈസ് AC ഒക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. സെൻട്രലൈസ് ആയിരിക്കില്ല, ഇതെനിക്കൊന്ന് ഹീറ്റിങ്ങോ അല്ലെങ്കിൽ വല്ല പൈപ്പ് ലൈൻസ് ഒക്കെ ആയിരിക്കും. പക്ഷെ ദിസ് ഇസ് സോ സാഡ്, അബാൻഡൻഡ് ആയി കിടക്കുന്നത്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ വെതർ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. മഴ തുടങ്ങി. മെയിൻ അടുത്ത സൈറ്റ് സീയിങ് കാണാൻ പോകുന്ന ഐ ഓഫ് ദി ഡെവിൾ എന്നാണ് പറയുന്നത്. അത് കാണിക്കാനാണ് പോകുന്നത്. കാറ് നേരത്തെയൊക്കെ പോകുമായിരുന്നു, ഇപ്പോൾ അവർ കാർ അടച്ചിട്ടിരിക്കുക. സോ നടന്നു പോകണം. അതുകൊണ്ട് ഞാൻ മാത്രമായിട്ടാണ് പോകുന്നത്. വേദു പ്രിയയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഓടിയൊക്കെ ഷൂട്ട് ചെയ്യണം, കാരണം പെട്ടെന്ന് നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴക്കാറ് അതിനുമുമ്പ് അത് എന്തായാലും കാണിക്കണം. ഇവിടം വരെ വന്നിട്ട് അത് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ മോശമില്ല. ഇവിടെ ആണെങ്കിൽ ഇൻഡിക്കേഷനും ഇല്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വെച്ച് പോവുക. എന്തൊരു രസമുള്ള റോഡാന്ന് നോക്കുക. ശരിക്കും കാറ് വാങ്ങി പ്രിയയ്ക്കും വേദുവിനും കൂടെ കാണാമായിരുന്നു. ഫുൾ ഗ്രീനറി. കാരണം ഞാൻ പറഞ്ഞ പോലെ ലാൻഡ് ഇസ് വെരി ഫെർട്ടൈൽ. ആ ഗായ്സ് അവസാനം എത്തി. ഭാഗ്യത്തിന് മഴ നിന്നു. എപ്പോഴെങ്കിലും പെയ്യാം, പക്ഷെ ആ വ്യൂ പോയിന്റ് മിക്കവാറും ഇത് കയറി കഴിയുമ്പോൾ തന്നെ ആയിരിക്കും. ഐ കാൻ വെയിറ്റ് ടു സീ ദിസ്. ഇത് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ, ഈ ഒറ്റ ഒരു വ്യൂവിന് വേണ്ടി. 2 ഫ്ലൈറ്റും പിടിച്ച് കുറേ യാത്രയും ചെയ്ത് വന്നത് ഈ ഒരു സംഭവം കാണാനാണ്. ആൻഡ് ഈസ് ഇറ്റ് വർത്ത് ഇറ്റ്? ഓ യെസ്, ആബ്സല്യൂട്ട്ലി വർത്ത് ഇറ്റ് ഗായ്സ്. ഓ, ആ കാണുന്നത് ഇൻഫെർണോയുടെ ബുക്കാന്നാണ് പറയുന്നത്. ഇറ്റ്സ് ആക്ച്വലി ഡെവിൾസ് ഐ എന്ന് പറയും. ഇവിടുത്തെ ബിഗസ്റ്റ് ക്രേറ്റർ ലേക്കാണ് ഇത്. ജസ്റ്റ് ലുക്സ് ലൈക്ക് എ വാൾപേപ്പർ. എൻ്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ വാൾപേപ്പർ കാണുന്ന ഫീലാണ്. സോ ബ്യൂട്ടിഫുൾ, മൈ ഗോഡ്. സറൗണ്ടഡ് ഒരു വോൾക്കാനോ ക്രേറ്ററാണ് അത്. ക്രേറ്റർ ലേക്കാണ്. And I'm just speechless, just enjoying this moment. Oh, it is so calm, so serene and absolutely gorgeous. Absolute സന്തോഷത്തോടെ പോവാണ്. It is something special experiencing this. നിങ്ങൾ കണ്ടല്ലോ, this is so gorgeous. ഇതൊന്നും ഞാൻ എൻ്റെ മാപ്പിൽ എൻ്റെ ഡ്രീംസിൽ പോലും ഇല്ലാത്ത സാധനമായിരുന്നു. ബട്ട് ഐ എം ഷുവർ യുനോ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളും നടക്കുന്നത്. അതായിരുന്നു ഈ ഒരു സംഭവം. ടോട്ടലി എൻജോയ് ചെയ്ത്. ഹോപ്പ്ഫുള്ളി ഈ ഒരു കാഴ്ച നിങ്ങൾ എൻജോയ് ചെയ്ത് കാണും. ഇനിയിപ്പം നോക്കട്ടെ, മഴയില്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ ഈ ഏരിയയിലുള്ളത്. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയി നല്ല ഭക്ഷണം കഴിക്കാം. മനസ്സ് അറിഞ്ഞുകൊണ്ട് ഇനി വയറ് നിറയണം. എന്തായാലും തിരിച്ചു പോകുന്നതും ഈ ഒരു ബ്യൂട്ടിഫുൾ വാക്കാണ്. ഇവിടെ വരുന്നത് ആൾക്കാർ ഫ്ലൈറ്റ് മുടക്കി കിലോമീറ്റേഴ്സ്, കിലോമീറ്റേഴ്സ് ട്രാവൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേദനെ കൊണ്ടുപോകാൻ പറ്റില്ല. മഴയാണ്. വ്ളോഗിൽ കാണും. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അടുത്ത സ്ഥലത്തേക്ക്. ഗൈസ്, ഈ മിഡിൽ ഓഫ് നോവെയറിൽ ഞാൻ എന്താ വന്നതെന്ന് വിചാരിക്കുമായിരിക്കും. ഞാൻ കഴിഞ്ഞ 2 മണിക്കൂറായിട്ട് ഒരു 15-16 കിലോമീറ്റർ കാർ ഓടിച്ച് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ കയറ്റം നടന്ന് ആരും ഇല്ലാത്ത എവിടെയോ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അറിയോ? ഞങ്ങളുടെ ഡ്രോൺ മിസ്സായിപ്പോയി. ആ ക്രേറ്റർ ലേക്കിൽ വെച്ച് വീഡിയോ എടുത്തില്ലേ, കാറ്റിലെ ഡ്രോൺ എവിടെയോ പോയി. വി ലോസ്റ്റ് അവർ ഡ്രോൺ. അത് തപ്പി ലാസ്റ്റ് ഒരു ഇഫേർട്ടായിട്ട് വരാൻ നോക്കിയതാണ്. പക്ഷേ ആ ഡ്രോണിന് ഇപ്പോൾ ചാർജൊന്നും ഇല്ല. ആൻഡ് ലാസ്റ്റ് ലൊക്കേഷൻ കാണിച്ച് ഇവിടെയാണ്. പക്ഷേ എങ്ങനെ കണ്ടുപിടിക്കാനാണ് ഈ ഒരു വിശാലമായ സ്ഥലത്ത്? ആൻഡ് ഇവിടെ അധികം നേരം നിൽക്കുന്നത് സേഫ് അല്ല, കാരണം ഓപ്പൺ ഫീൽഡാണ്. മഴ പെയ്ത് നല്ല മിന്നലടിക്കുന്ന സ്ഥലമാണ്. സോ ഞാൻ വേഗം പോവുകയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വി ലോസ്റ്റ് അവർ ഡ്രോൺ. കുഴപ്പമില്ല, ഇതൊക്കെ ഡ്രോണൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. വേറെ ഒരെണ്ണം പതുക്കെ അടുത്ത ട്രാവലിന് മുമ്പ് ഒരെണ്ണം വാങ്ങണം. വെരി സാഡ്. ബട്ട് ഇത് കണ്ട ഇത്രയും സ്ഥലത്ത് എവിടെയാണ് പോയത്? ആ ഡ്രോണിൽ നിന്നുള്ള ലാസ്റ്റ് വ്യൂവും ഇത് തന്നെയാണ്. പക്ഷേ ഇത് ഇമ്പോസിബിൾ.
impossible to find where the drone is. ഒരു സെർച്ച് പാർട്ടിയൊക്കെ വേണ്ടി ഒരു മിസ്സിംഗ് പേഴ്സൻ്റെ ഒക്കെ പോലെ. എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ സ്ഥലത്ത് വെച്ച് തന്നെയാണല്ലോ പോയത്, അതുകൊണ്ട് അത് ആലോചിച്ച് സമാധാനിക്കാം. സമയം 5 മണിയായി. ഇറങ്ങിയതാണ് ഇത്. അത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഏകദേശം 2 മണിക്കാണ്, 3 മണിക്കാണ്. ഞാൻ വിചാരിച്ചു ഇത്രയും ദൂരം എങ്ങനെ വരും, പക്ഷേ ഇവിടുന്ന് ശരിക്കും നോക്കുമ്പോൾ ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളൂ നടക്കുവാണെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്ക്. കാറി വരുമ്പോഴാണ് ഈ 18 കിലോമീറ്റർ പിന്നെ ഇങ്ങനെ നടക്കുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിപ്പോയി. അപ്പോൾ ഇന്ന് ഒരുപാട് സമയം, ഏകദേശം ഒരു 3 മണിക്കൂറോളം നമുക്ക് ആ ഡ്രോണിൻ്റെ പുറകെയുള്ള ഓട്ടത്തിൻ്റെ പുറകെ പോയി അത് എടുക്കാൻ കിട്ടിയില്ല. പക്ഷേ ട്രൈ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിന് റിഗ്രറ്റ് അല്ലേ, അതുകൊണ്ടാണ് അത്രയും സമയം കളഞ്ഞത് പോയത്. എന്തായാലും അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലത്ത് വെച്ച് തന്നെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ആൻഡ് പ്രേയിങ് ഫോർ ഗുഡ് വെതർ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും വ്ളോഗ് ഇട്ടേ പറ്റും. മേ ബി റെയിൻ എക്സ്പീരിയൻസോ, മഴ പെയ്താൽ ഈ ഐലൻഡിലെ ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലോ എല്ലാം ചെയ്യേണ്ടി വരും. ബട്ട് ഹോപ്പ്ഫുള്ളി ഇല്ലെങ്കിൽ, മഴ ഇല്ലെങ്കിൽ ഒരുപാട് ക്ലീൻ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഈ വ്ളോഗ്സിലൊന്നും ഡ്രോൺ ഷോട്ട്സ് കാണില്ല. പക്ഷെ നാട്ടിലെത്തി ഉടനെ തന്നെ വാങ്ങുന്നതായിരിക്കും. പ്രിയയ്ക്ക് ഭയങ്കര മിസ്സിങ് ആയിപ്പോയി ഡ്രോണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വിട്ടു പോയത് കൊണ്ട് പിന്നെ ഒരു സമാധാനം. നമ്മുടെ ഡ്രോൺ ഇവിടെ വിട്ടിട്ട് പോയി, അത് വോൾക്കാനോ ഉള്ള സ്ഥലത്ത് നമ്മൾ ഡ്രോൺ വിട്ടിട്ട് പോയിന്ന് ഒരാശ്വാസം. അതെ, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ട്രാവലിൻ്റെ ഇടയിലൊക്കെ പറ്റുന്നതാണ്. ക്യാമറ പോട്ടും ഡ്രോൺ മിസ്സാവും, ഫ്ലൈറ്റ് മിസ്സാവും അല്ലേ. നമ്മുടെ കുടുംബത്തിലൊരു ബന്ധു പോയ പോലെ ഒരു ഫീലിംഗ്. ഭാഗ്യം അതിന് പേരൊന്നും ഇടാതിരുന്നത്. സത്യം, അല്ലെങ്കിൽ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അല്ലെങ്കിലും അതെ, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. എന്തായാലും ഇന്ന് കുറേ കാണിക്കാൻ പറ്റി, നമ്മൾ മെയിൻ സ്ഥലങ്ങളെല്ലാം കാണിക്കാൻ പറ്റി താങ്ക്സ് ടു ദ വെതർ. ആൻഡ് ഈ ഐലൻഡിൽ നമ്മളെ ഒരു ദിവസം ഒന്നും വെയിറ്റ് ചെയ്യണ്ട വെതർ മാറാൻ. നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് ഒരു 20 കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ വേറെ വെതറാണ്. അങ്ങനത്തെ ഒക്കെ ഒരു വിയേർഡ് സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ആ കടൽ കണ്ട അനങ്ങാതിരിക്കുന്ന പോലെ അല്ലേ, വേവ്സ് ഇല്ലാത്ത ഒരു പാവ സാധനം കണ്ട. എന്താണെന്നറിയില്ല, വിയേർഡ്നെസ് ആൻഡ് ആ സ്കൈയും എവരിതിങ് ഈസ് ബ്യൂട്ടിഫുൾ. ഓക്കെ, അപ്പോൾ എന്തായാലും വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നമുക്ക് നാളെ കാണാം. സോ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി, ബൈ.